ഹലോ ഗായ്സ്, ഞാൻ കണ്ണാപ്പിയാണ്. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും മലയാളം ടെക്കീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീഡിയോയിൽ ഞാൻ നിങ്ങൾ പബ്ജി കളിക്കുന്നവർക്കും പബ്ജി മൊബൈൽ ലൈറ്റും അതുപോലെ തന്നെ പബ്ജിയുടെ എല്ലാ വെർഷൻ കളിക്കുന്ന ആളുകൾക്കും 100% ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ സംഭവം എന്താണെന്ന് ഞാൻ പറയാം. നമ്മളിപ്പോൾ പബ്ജി കളിക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് ലാഗ് കാര്യങ്ങളുണ്ട്, ഒരു സ്മൂത്ത്നെസ് കാര്യങ്ങൾ പോയിട്ടുണ്ട് നമ്മുടെ പബ്ജിയിൽ. അപ്പോൾ ലോ എൻഡ് ഡിവൈസിലൊക്കെ കളിക്കുന്ന ആളുകൾക്ക് 100% യൂസ്ഫുൾ ആണ് ഈ ഒരു സംഭവം. വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് സ്മൂത്തായിട്ട് പബ്ജി മൊബൈൽ അതുപോലെ പബ്ജി മൊബൈൽ ലൈറ്റാണ് കൂടുതൽ ഇപ്പോൾ ആളുകൾ കളിക്കണേന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഗ്രാഫിക്സും കാര്യങ്ങളൊന്നും നമുക്ക് പബ്ജി മൊബൈൽ ലൈറ്റിൽ മാറ്റാനായിട്ട് കഴിയില്ല. പക്ഷേ ഞാൻ ഒരു കിടിലൻ ട്രിക്ക് നിങ്ങൾക്ക് പറഞ്ഞുതരാം ഗൈസ്. ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഗ്രാഫിക്സൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് പബ്ജി മൊബൈൽ ലൈറ്റും കളിക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിടുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ആ മണി ഒന്ന് അടിച്ച് പൊട്ടിക്കുക. ഓക്കെ, അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് പബ്ജി മൊബൈൽ ലൈറ്റാണ്. നിങ്ങൾക്ക് കാണാം ഇത് വലിയ ഗ്രാഫിക്സോ കാര്യങ്ങളൊന്നുമില്ല. അതായത് പബ്ജി അപേക്ഷിച്ച് സാധാ തന്നെയാണ്. നമുക്ക് ആ സെറ്റിങ്സിലാണെങ്കിലും അതെ മാറ്റിയിടാനോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഞാൻ ഇത് ഫുൾ എച്ച് ഡിയിലൊക്കെ കളിക്കാൻ പോവാണ്. അപ്പോൾ അതെങ്ങനെയാണെന്നൊക്കെ ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ കൂടുതലും പബ്ജി മൊബൈൽ ലൈറ്റ് കളിക്കുന്ന ആളുകൾക്ക് നല്ലോണം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതിനായിട്ട് നമുക്കൊരു ആപ്ലിക്കേഷൻ്റെ സഹായം വേണം. അത് ഞാൻ അടുത്ത് മൊബൈലിൽ എടുത്ത് കാണിച്ചു തരാം. ഒരു സെക്കൻഡ്, സ്കില്ലായിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ വേണം. ആ ഒരു ആപ്ലിക്കേഷൻ്റെ പേരെന്താണെന്ന് പറഞ്ഞാൽ പബ്ജി GFX ടൂൾ പ്രോ എന്ന് പറഞ്ഞാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ ഈ ഒരു ആപ്ലിക്കേഷൻ കിട്ടില്ല. പക്ഷേ ഇതിൻ്റെ കുറേ ചാത്തൻ കിട്ടും. പക്ഷേ അത് യൂസ് ചെയ്യുന്നത് അത്ര ഇതാണോ എന്ന് വെച്ചാൽ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പിന്നെ ചിലതൊക്കെ ഫുൾ ആഡുകളായിരിക്കും, പരസ്യങ്ങൾ കാണിക്കാനായിട്ട്. ഈ ഒരു ആപ്ലിക്കേഷന് ആഡൊന്നും അങ്ങനെ പ്രത്യേകിച്ച് കണ്ടില്ല. ഇത് ഓപ്പൺ ചെയ്താൽ നമുക്ക് കുറേ ഇതാ കണ്ടില്ലേ, കുറേ സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. അതിലിതാ ഇപ്പോൾ ഓൾറെഡി വേറെ ഏതാണ് കിടന്നത്. അപ്പോൾ നമ്മൾ ഏറ്റവും മുകളിൽ മൊബൈൽ ലൈറ്റ് ഉണ്ട്. ഇതിപ്പോൾ പബ്ജി മൊബൈൽ ലൈറ്റ് 0.9 വെർഷനാണ്. അപ്പോൾ അത് ഞാൻ സെലക്ട് ചെയ്തത്. കുറേ ഉണ്ട് ബീറ്റ വെർഷൻ, ഗ്ലോബലൊക്കെ പറ്റും. അപ്പോൾ ഞാൻ പബ്ജി മൊബൈൽ ലൈറ്റിലാണ് കാണിച്ചു തരുന്നത്. HD+ ആണ് ഞാൻ റെസൊല്യൂഷൻ ഇടുന്നത്. അപ്പോൾ നമുക്ക് പബ്ജി മൊബൈൽ ലൈറ്റിൽ റെസൊല്യൂഷനൊന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ തൊട്ട് താഴെ ഗ്രാഫിക്സ് HD ഇട്ടിട്ടുണ്ട്. സ്റ്റൈല് ഞാനൊന്ന് കളർഫുള്ളാക്കി ഇടാണ്. ഓക്കെ, ബാക്കിത്തെല്ലാം നമുക്ക് ഇഷ്ടമുള്ള പോലെ ഇടാവുന്നതാണ്. ഷാഡോ കൈ ഇട്ടിട്ടുണ്ട്, FPS കൈ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും എന്തൊക്കെ ആവശ്യങ്ങളാണ് നിങ്ങൾക്കുള്ളത് അതൊക്കെ നിങ്ങളുടേതായ രീതിയിൽ കസ്റ്റം ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഏറ്റവും താഴെ അപ്ലൈ ചേഞ്ചസ് എന്നുള്ളത് കൊടുത്താൽ ദ സക്സസ്ഫുള്ളി അപ്ലൈഡ് എന്ന് പറഞ്ഞ് കാണിക്കും. ഇനി നിങ്ങൾക്ക് ഇതൊന്ന് മിനിമൈസ് ചെയ്തിട്ടാൽ മതി. ഈ ഒരു ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്ത് കഴിഞ്ഞു എന്ന് പറഞ്ഞ് വിചാരിച്ചും കുഴപ്പമില്ല. അതിനുശേഷം എന്താ, ഞാൻ എൻ്റെ പബ്ജി മൊബൈൽ ലൈറ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാണ്. ഓക്കെ, പബ്ജി മൊബൈൽ ലൈറ്റ് ഞാൻ ഇപ്പോൾ ഓപ്പൺ ചെയ്തു. യെസ്, അപ്പോൾ പബ്ജി മൊബൈൽ ലൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ കാണിക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ ഒരു ഗ്രാഫിക്സ് വ്യത്യാസമാണ്. നിങ്ങൾ ആദ്യം കണ്ട ആ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാതെ എടുത്തതാണ്. അപ്പോൾ വലിയ കാര്യമായിട്ടുള്ളതൊന്നുമില്ല, സാധ്യത എന്തിനാ, നമുക്ക് കളിക്കുന്ന ആളുകൾക്ക് അറിയാമല്ലോ. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ മൊത്തത്തിൽ ഗ്രാഫിക്സും കാര്യങ്ങളും മാറിയിട്ടുണ്ട്. ഒരു HD സ്മൂത്ത്നെസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത് കാണിച്ചു തരാം. ഇതാ, ഓക്കെ, ഇതാ കണ്ടില്ലേ, ആ ഒരു ഇത് തന്നെ നമുക്ക് പബ്ജി മൊബൈൽ പോലെ തന്നെ ആയി. നേരത്തെ കണ്ടതിൽ അത്ര ഇതുണ്ടായില്ല, പക്ഷേ ഇതിൽ നിങ്ങൾക്ക് കാണാമല്ലോ നല്ല രീതിയിൽ തന്നെ നല്ല മാറ്റമുണ്ട്. ഞാൻ ജസ്റ്റ് ക്ലാസിക്കൽ പറഞ്ഞ മാച്ച് കൊടുക്കുകയാണ്. ഇത് ഞാൻ കളിക്കാനായിട്ട് റെക്കോർഡ് ചെയ്തല്ല, ജസ്റ്റ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ വർക്ക് കാണിച്ചു തരാൻ വേണ്ടി കളിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് കണ്ടില്ലേ ഫുൾ. ആ നിങ്ങൾ ആ ഒരു പബ്ജി മൊബൈൽ ആയിട്ട് കളിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും. ആ സാധാ ഓപ്പൺ ചെയ്യുന്നതും ഈ ഇത് യൂസ് ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോൾ കണ്ടില്ലേ ഒരു HD രീതിയിൽ തന്നെ. നമ്മൾ പബ്ജി മൊബൈൽ ആണെന്നേ നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യുള്ളൂ ആ ഒരു സെറ്റിങ്സും കാര്യങ്ങളും ഫുൾ. പിന്നെ നമ്മളീയൊരു ഗ്രാഫിക്സ് കാര്യങ്ങൾ മാറ്റിയിടുമ്പോൾ നമ്മുടെ കൺട്രോൾസിൻ്റെയും ഇതൊക്കെ മാറും, ചെറുതായിട്ടൊന്ന് മാറും. വേറൊന്നുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും വലിഞ്ഞ് നീങ്ങിയൊക്കെ പോകുന്നതാണ്. ഇതിപ്പോൾ ഞാൻ ഓൾറെഡി ഇതിനു മുമ്പ് ഇതിട്ട് കളിച്ചേക്കണ കാരണമാണ് എൻ്റെ കറക്റ്റായിട്ട് കിടക്കണം. നിങ്ങൾ ഇടാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മിക്സ് ചെയ്തൊക്കെ കിടക്കും. അപ്പോൾ അതൊന്ന് നിങ്ങൾ രണ്ടാമത് കൺട്രോൾസിൽ സെറ്റിങ്സ് മാറ്റിയിട്ടാൽ മതി. ഞാൻ കണ്ടില്ലേ സ്മൂത്തായിട്ട് തന്നെ നമുക്ക് ഓടാനും ചാടാനൊക്കെ പറ്റുന്നുണ്ട്. അങ്ങനെ നേരത്തെ പോലെ ആ ഒരു വിട്ട് ഷാർപ്നെസ് കുറവൊന്നും നമുക്ക് കാണില്ല. ബാക്കിയെല്ലാം ഓക്കെയാണ്. ഇതാ ഓക്കെ, അപ്പോൾ ഓടാനും ചാടാനൊക്കെ പറ്റുന്നുണ്ട്. ഓക്കെ, കളി തുടങ്ങിയിട്ടില്ല. കളി തുടങ്ങിക്കഴിയുമ്പോൾ പൊടി പൂരം. അപ്പോൾ ആ സംഭവം നിങ്ങൾ കുറച്ചും കൂടി കാര്യങ്ങൾ മനസ്സിലാക്കാം. ദേവിമാനം പോകണോടാ, ശരിക്കും പെട്ടെന്ന് നോക്കിയാൽ നമ്മുടെ പബ്ജി മൊബൈൽ ആണെന്നല്ലാതെ ആരും പറയില്ല. പബ്ജി മൊബൈൽ തന്നെ എന്ന് പറയുള്ളൂ. ഓക്കെ, അതെ, നമുക്കപ്പോൾ ഇവിടെ എൻ്റെ ടീംമേറ്റ് അപ്പോഴേക്കും ചാടി. എന്തായാലും ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ ഒരു ചെറിയ ഗെയിം പ്ലേ ആണ്, ഫുള്ളായിട്ടുള്ളതൊന്നുമില്ല. ജസ്റ്റ് നിങ്ങൾക്ക് ഇതിൻ്റെ ഈ ഒരു ഗ്രാഫിക്സ് കാര്യങ്ങൾ എങ്ങനെ തോന്നിയെന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഗെയിം പ്ലേ കിട്ടുമെന്നുള്ളൂ. ഓക്കെ, കാണാം.
ഇതാണ്ടില്ലേ ശരി, ലോഡിംഗ് ഒക്കെ താഴ്ത്തതാണെങ്കിലും ആ ഒരു സ്ക്രീൻ ലോഡ് ചെയ്ത് വരാനൊക്കെ ഇച്ചിരി ടൈം ഗ്യാപ്പ് ഒന്നും ഇല്ല. മറ്റേതെന്ന് പറഞ്ഞാൽ ഇച്ചിരി ടൈം ഗ്യാപ്പ് കാര്യങ്ങളും ഇതേ. ഫുൾ സ്ക്വാഡാണ് എൻ്റെ പൊന്നെ. ഓക്കെ, അപ്പോൾ അതെ, നമ്മൾ ലൂട്ടടിക്കാൻ പോയിട്ട് ഓടാണ്. അപ്പം എൻ്റെ കൈയാണ് നമ്മൾ ഫോക്കസ് ചെയ്ത് നിൽക്കണത്, നമ്മുടെ സ്ക്രീനല്ല. അതാണ് സ്ക്രീനിലേക്ക് അത്ര ഇത് കിട്ടാത്തത്. ഓക്കെ, അപ്പോൾ അതേ കണ്ടില്ല. അപ്പോൾ കളിക്കാൻ നൈസാണ്. അപ്പോൾ പബ്ജി മൊബൈലായിട്ട് കളിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടെന്ന് മനസ്സിലായി നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ട്. കാരണം നമ്മൾ പബ്ജി മൊബൈൽ ലൈറ്റിൻ്റെ വീഡിയോസ് ഇട്ടപ്പോഴും അവർ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഹെൽപ്ഫുൾ ആവണ ഒരു വീഡിയോ വരണം എന്നുള്ള ഇതിൽ ഇട്ടത്. ഇനി പബ്ജി മൊബൈലല്ല, പബ്ജി മൊബൈൽ ലൈറ്റ് അല്ല, പബ്ജി മൊബൈൽ കളിക്കുന്ന ആളുകൾക്കും ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്ത് കളിക്കാമെന്നാണ്. കാരണം നമുക്ക് ഗ്ലോബൽ വെർഷനും അതിൽ അവൈലബിൾ ആണ്. പിന്നെ ഇത് വെച്ച് നമുക്ക് ബാൻ കിട്ടുമോ എന്നൊക്കെ ചോദിച്ചാൽ ബാനും കാര്യങ്ങളൊന്നും കിട്ടാനൊന്നും ചാൻസ് ഇല്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ പബ്ജി മൊബൈൽ ലൈറ്റ് കളിക്കുന്നവർ മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. ഓക്കെ, ഇനി ഇൻ കേസ് ബാൻ കിട്ടുമോ എന്ന് പേടിയുള്ളവർ ട്രൈ ചെയ്യണമെന്നില്ല. ഓ യെസ്, ലൂട്ട് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. കളിക്കാൻ സ്മൂത്ത്നെസ്സും കൺട്രോളൊക്കെ പൊളിയാട്ടോ. പിന്നെ ഞാൻ കളിക്കുന്നത് 3 finger claw ആണ്. അപ്പോൾ എന്താ കണ്ടില്ലേ, ഷൂട്ട് ചെയ്യണ ലെഫ്റ്റ് സൈഡ് മേളിൽ പറഞ്ഞുകൊണ്ട് പിന്നെ റൈറ്റ് സൈഡിൽ അവിടെയുണ്ട്. ഇനി 3 finger claw അതുപോലെ അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിലുള്ള ഒരു സെൻസിറ്റിവിറ്റി വീഡിയോ ഇടണമെന്നുണ്ട് ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ ഇടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം, നമുക്ക് ചെയ്തിടുന്നതായിരിക്കും വീഡിയോ. ഓക്കെ, എന്തായാലും ഒരു സെൻസിറ്റിവിറ്റിയെക്കുറിച്ച് നല്ലൊരു വീഡിയോ ചെയ്യണമെന്ന് തന്നെ വിചാരിച്ചിട്ടുണ്ട്. കാരണം കുറേ ആളുകൾ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്ത ആളുകൾക്ക് അത് ഹെൽപ്ഫുള്ളാണ്. പഴയ ആളുകൾക്ക് പറയേണ്ട ആവശ്യമില്ല, അവരൊക്കെ പ്രോ ആയ ആളുകളാണ്. അപ്പോൾ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ആളുകൾക്കൊക്കെ അത് എന്താ സംഭവം എന്ന് അറിയാണ്ടും അതുപോലെ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്നൊക്കെ അറിയാത്ത ആളുകളുണ്ടാവും. അപ്പോൾ അതൊക്കെ അവർക്ക് യൂസ്ഫുള്ളാകും. ഓക്കെ, ഒരുത്തന്നെ മേളിൽ നിന്ന് അടിച്ചു, അവനെ കയറി ചെന്ന് പൂച്ചട്ടെ നല്ല. അപ്പം നമ്മളടിയെന്ന് കേൾക്കണു. യെസ്, ഓ ജസ്റ്റ് മിസ്, പൊളി പൊളി പൊളി. ആളടിച്ചിട്ടിട്ടുണ്ട്, അവൻ എന്നെ അടിച്ചാൻ വേണ്ടി നോക്കി. എൻ്റെ ലൈഫൊക്കെ അടിക്കട്ടെ. അപ്പോൾ ഈ ഒരു വീഡിയോക്ക് ഞാൻ ടാർഗറ്റ് ചെയ്യുന്ന ലൈക്സ് എന്ന് പറഞ്ഞാൽ 2000 likes ആണ് ഈ ഒരു വീഡിയോക്ക് ഞാൻ ടാർഗറ്റ് ചെയ്യുന്ന ലൈക്സ്. അപ്പോൾ നിങ്ങൾ 2000 likes എത്തിക്കാനായിട്ട് ഒന്ന് ഹെൽപ്പ് ചെയ്യുക, ഒന്ന് ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണുക. ഓക്കെ, പബ്ജി ഓക്കെ ലൂട്ടായിട്ടുണ്ട്. അപ്പോൾ അതെ, എൻ്റെ ഒരു ടീംമേറ്റ് ഓടി വരുന്നുണ്ട്, തരല്ല മോനെ. ഓ ജസ്മീസ് ഗൺ മാറിപ്പോയി ആ ഒരു ഇതിൽ. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്കിത് പ്ലേ സ്റ്റോറിൽ നിന്നൊന്ന് നേരിട്ട് ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കുന്നത്. ഗൂഗിൾ വഴിയാണ് നമുക്കത് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുള്ളൂ, പ്ലേ സ്റ്റോറിൽ ഇല്ല. ഓക്കെ, പിന്നെ ഇത് അത്യാവശ്യം കുഴപ്പമില്ല, വലിയ MB കാര്യങ്ങളൊന്നും ഇല്ല ഈ ഒരു ആപ്ലിക്കേഷന്. പിന്നെ വലിയ ചാർജ് വലിക്കലും കാര്യങ്ങളും ഇല്ല, VPN ഓൺ ആക്കിയിടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അത് തന്നെ സിമ്പിളായിട്ട് ഈ ഒരു ആപ്പ് വഴി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്മൂത്ത് ആയിട്ട് നമുക്ക് പബ്ജി മൊബൈൽ ആയിട്ടൊക്കെ കളിക്കാൻ പറ്റും. പബ്ജി ഞാൻ ഇത് വെച്ച് കളിച്ച് നോക്കിയിട്ടില്ല, കളിച്ച് നോക്കിയിട്ട് നല്ല രീതിയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് വീഡിയോ ചെയ്യാം. അല്ലെങ്കിൽ വേണ്ട, നിങ്ങളൊന്ന് പബ്ജി കളിക്കുന്നവർ ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വലിയ പാട കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് MB ഉള്ളൂ, 5 or 6 MB മാത്രമാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ഉള്ളൂ. പിന്നെ പ്ലേ സ്റ്റോറിൽ അത് കിട്ടില്ല എന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയ്ക്ക് ടാർഗറ്റ് ചെയ്യുന്ന ലൈക്സ് 2000 likes ആണ്. അപ്പോൾ മറക്കരുത്, ഒന്ന് ലൈക്ക് അടിച്ചിട്ട് വീഡിയോ ആണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ സജഷൻസോ കാര്യങ്ങളോ ഉണ്ട് എങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ. പിന്നെ നിങ്ങളുടെ പബ്ജി ലെവൽ ഐഡിയ, പബ്ജി ലെവൽ എത്രയെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. കാരണം ഒരുപാട് നാളെ നല്ലോണം ഫുൾ ടൈം കളിക്കുന്ന പ്ലെയേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ലെവലും കാര്യങ്ങളൊന്നും കമൻറ്റ് ചെയ്തേക്കാം, ബാക്കിയുള്ളവർക്കപ്പോൾ അത് ഹെൽപ്ഫുള്ളാണ്. പിന്നെ ടീമായിട്ട് കളിക്കാനൊക്കെ ആഗ്രഹിച്ച് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും, അപ്പോൾ അവർക്കൊക്കെ യൂസ്ഫുള്ളാകും. അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. പിന്നെ ഈ വീഡിയോനെ കുറിച്ചുള്ള റെസ്പോൺസും കാര്യങ്ങളും, ദാ ഡ്രോപ്പ് അവിടെ കിടക്കുന്നുണ്ട്. ഓക്കെ, ഡ്രോപ്പിൽ നമുക്ക് ഓക്കെ ഗൺ മാറ്റാം, എന്തായാലും ഗൺ മാറ്റാം. 5 point ഗണ്ണ് എടുത്തിട്ടുണ്ട്, മാറി. ഓ റെഡ് സോൺ. അപ്പോൾ നമുക്ക് പോകണം, എന്തായാലും പയ്യെ ഓടി കയറാമെന്ന് വെച്ചാണ്. യെസ്, അവിടെ നിന്ന് കയറണം. ഓക്കെ, വണ്ടി കത്തിച്ചു വിടുന്നത് സ്കൂളിൻ്റെ അടുത്തായിരിക്കണം മിക്കവാറും കളി ലാസ്റ്റ് വരിക. ഓക്കെ, സ്കൂളിൻ്റെ പേരൊക്കെ വേറെ, സ്റ്റേഡിയം എന്നൊക്കെ പറഞ്ഞ ഏതാണ്ടൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. വേണ്ട, സ്കൂളിൻ്റെ അപ്പുറത്തെ വശത്തേക്കോ. എന്തായാലും അവിടെ അടി പൊട്ടുന്ന ഒച്ച കേൾക്കുന്ന പോലെ തോന്നുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവന്മാരെ പോയി ഒന്ന് അടിച്ചിടാമല്ലോ. യെസ്, വണ്ടി ഇവിടെ ഒതുക്കാം. അപ്പോൾ ഇതാ ആളവിടെ ഉണ്ട്, മാപ്പിൽ അവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ കളിക്കാൻ പറ്റും ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്ത്. അപ്പോൾ പബ്ജി മൊബൈലിലായിട്ട് കളിക്കുന്നവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ്. പബ്ജി മൊബൈൽ കളിക്കുന്നവരെ ഞാൻ അധികം റെക്കമെൻഡ് ചെയ്യില്ല, കാരണം നമുക്കതിൻ്റെ ആവശ്യം ശരിക്കും പറഞ്ഞാൽ ഇല്ല. കാരണം നല്ല അത്യാവശ്യം ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു ലെവലിലുള്ള ഫോണുകളിലായിരിക്കും എല്ലാവരും കളിക്കുക. അപ്പോൾ
പബ്ജി മൊബൈലായിട്ട് എത്ര വലിയ ഫോണാന്ന് പറഞ്ഞാലും നമുക്ക് ഗ്രാഫിക്സ് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായം എന്തായാലും വേണ്ടി വരും. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇത്ര ഉള്ളൂ, ജസ്റ്റ് നിങ്ങളായിട്ടൊന്ന് പങ്കുവെച്ചു എന്നുള്ളൊരു ഇത്. കുറേ ആളുകൾ ലാഗ് മാറാൻ എന്തെങ്കിലും ഇതുണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ച് കമൻ്റ് ഇടുന്നുണ്ടായി. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞാൽ ഇനി ഇത് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ റെസ്പോൺസാണ് കാര്യം കിട്ടിയതെന്ന് വെച്ചാൽ ഒന്ന് വന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ആ ഇത് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക, യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ് ഇത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം ഗൈസ്. ഗുഡ് ബൈ.